ഉം. ഓഹോ, നമ്മക്കിട്ടുള്ള പണി വരുന്നുണ്ടല്ലേ? എല്ലാവരും ഒന്ന് വേറെ റെഡി ആയിക്കോ. അച്ഛാ, എന്ത് രുചിയാണല്ലോ ഇവിടുത്തെ ഇലകളെല്ലാം. ഞാനിത് ഫുള്ള് ഇന്ന് തിന്നു തീർക്കും. അയ്യേ, എന്താണ് ഈ ഇലകൾക്ക് ഇത്ര കയ്പ്? മറ്റേ മരത്തെ ഇലകൾക്ക് ഇങ്ങനെ കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ. എന്താ അച്ഛാ അങ്ങനെ? ഇപ്പൊ എങ്ങനെയുണ്ട്? ഞങ്ങളോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും. അതാണ് ഞാൻ പറഞ്ഞതിന് മുന്നേ ഓടിയില്ലേ. നമുക്ക് ആ ഭാഗത്തെ ഇലകളൊന്നും കഴിക്കാൻ പറ്റില്ല. അതിനൊക്കെ ഭയങ്കര കയ്പായിരിക്കും. കാരണം കാറ്റും കൂടല്ലേ വീശുന്നേ. കാറ്റോ? അതിന് കാറ്റും ഇലയും തമ്മിൽ എന്താ ബന്ധം? നീ ഇപ്പോൾ ഇല പോയി കഴിച്ചില്ലേ? അപ്പോൾ ആ മരം എതിലിനെന്നൊരു ഗ്യാസ് പുറത്തോട്ട് വിടും. ഈ ഗ്യാസ് കാറ്റിലൂടെ പറന്ന് കാറ്റിൻ്റെ ദിശയിലുള്ള എല്ലാ മരങ്ങൾക്കും ആ സന്ദേശം കൊടുക്കും. അതുകൊണ്ട് ആ മരങ്ങളുടെ ഇലകൾ മുഴുവൻ എന്താവും? കയ്പായിട്ട് മാറും. അപ്പോൾ നമുക്ക് ആ മരങ്ങളിൽ നിന്നൊന്നും കഴിക്കാൻ പറ്റില്ല. ഓ, അപ്പൊ കാറ്റ് ഈ ഭാഗത്തോട്ടാണ് പോകുന്നത്. അപ്പൊ ഈ ഇലകളൊക്കെ കയ്പായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് കാറ്റിനെതിരെ പോവാം. അവിടെയുള്ള മരങ്ങൾക്കൊന്നും ഈ സന്ദേശം എത്തിയിട്ടുണ്ടാവില്ല. ഇനി ഈ ഭാഗത്തുള്ള ഇലയൊക്കെ നീ കഴിച്ചു.